ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ശാരി ഇട്ട് പൊളിച്ചെടുക്കുക. ഉണ്ടായിരുന്നു എനിക്കൊരച്ഛൻ, എവിടെ പോയോ എന്തോ, ഇപ്പം എന്തിനൊക്കെയോ നടക്കുക. എന്നിട്ടും എൻ്റെ കാര്യങ്ങൾക്കും എൻ്റെ സങ്കടങ്ങൾക്കും ആരും ഒരു ഉത്തരം തരുന്നില്ല. എൻ്റെ മനുവേട്ടിനെ തല്ലി ചതച്ചിരിക്കുന്നത് ഇന്ന് ലോകത്ത് ഏറ്റവും കെട്ട കഴിവ് കെട്ട ഒരു അച്ഛനുള്ള ആൾ ഞാൻ മാത്രമായിരിക്കും എന്നും പറഞ്ഞ് നമ്മുടെ സരയു മുകളിലേക്ക് പോയി. സരയു പോയി കഴിഞ്ഞതും ശാരിക്കും അത് സത്യമാണെന്ന് തോന്നി. ശാരിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഈശ്വര, എൻ്റെ മോളെ കെട്ടിയതുകൊണ്ടാണല്ലോ എൻ്റെ മരുമോന് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. എൻ്റെ ഭഗവാനെ ആ ദുഷ്ടകാലൻ്റെ തലയിൽ ഇടുത്തി വീഴണേ എന്നും പറഞ്ഞ് ശാരി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഇതേസമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി ഭയങ്കര സന്തോഷത്തിൽ എന്താ കസാരിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ രൂപ മെസ്സേജ് അയച്ചു, അവനെ ആരാ തല്ലി ചതച്ചത്? ഇത് കേട്ടതും കല്യാണി പെട്ടെന്ന് തന്നെ തിരിച്ച് മെസ്സേജ് അയച്ചു, ജുബാനയും ഡോണയും കൂടി അമ്മേ തല്ലി ചതച്ചത്, ഒപ്പം ഞാനും കൂടി. നന്നായി മോളെ, അവൻ എന്തായാലും അത് കിട്ടണം. അപ്പോൾ ജുബാനയും ഡോണയും സത്യങ്ങൾ അറിഞ്ഞു അല്ലേ? അതെ അമ്മേ, അവരെ എല്ലാം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഇനി അവൻ ജുബാനയുടെയും ഡോണയുടെയും ജീവിതത്തിൽ ഉണ്ടാവില്ല അമ്മേ. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നന്നായി മോളെ, പാവം പിടിച്ച പെൺപിള്ളേരാ ജുബാനയും ഡോണയും, അവരുടെ ജീവിതം രക്ഷപ്പെട്ടല്ലോ. അതിന് നിങ്ങളൊരു നിമിത്തമായല്ലോ. ഈ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം. അമ്മയ്ക്ക് അവനെ കണ്ടപ്പോൾ ചിരിയാ തോന്നിയത്. ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. അവരുടെ മുൻപിൽ പിടിച്ചു നിന്നിട്ട് ഓ പെട്ടെന്നങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ഓർത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ കല്യാണി, എന്തായാലും അടി ഒരുപാട് കൊണ്ടിട്ടുണ്ടമ്മേ, അവന് ഇനി എഴുന്നേറ്റ് അധികം നാളൊന്നും നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വേദനയുണ്ടാവും. ആ അത് ശരിയാ മോളെ മോള് പറഞ്ഞത്. പക്ഷേ അവൻ പറഞ്ഞത് മുഴുവനും ചന്ദ്രസേനൻ്റെ പേരാ. എന്നാൽ ജുബാനയും ഡോണയും അടിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതേ അമ്മ എന്നും കല്യാണി മെസ്സേജ് അയക്കണം. എന്നാൽ ശരി മോളെ, നമുക്ക് പിന്നെ കാണാം എന്നും പറഞ്ഞ് രൂപ മെസ്സേജ് ക്ലോസ് ചെയ്തു. നമ്മുടെ കല്യാണിയും പിന്നീട് രൂപയാണ് കാണിക്കുന്നത്. എടുത്തു കാണിക്കുക, എടാ മനോഹര, നിൻ്റെ മനോഹരമായ ജീവിതം തല്ലി തകർക്കാൻ ഇനി ജുബാനയും ഡോണയും മാത്രമല്ലടാ, ഒപ്പം ഞാനും ഉണ്ടാവും. പിന്നെ നീ ചെയ്തു കൂട്ടുന്ന ഓരോ നീച പ്രവർത്തികളും സഹിക്കാൻ അർഹതയുള്ളവൾ അവിടെ ഇരിപ്പുണ്ട്. സരയു അവളുടെ ജീവിത നാശത്തിലേക്ക് പോകുന്നത് വരെ നിൻ്റെ ഈ കള്ളക്കളി തുടങ്ങട്ടെടാ, അതിന് ഞാൻ കൂടെ ഉണ്ടാവും എന്നും പറഞ്ഞ് രൂപ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി സങ്കടപ്പെട്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എന്ത് ചെയ്യും, എൻ്റെ മരുമോന് നല്ല വേദനയുണ്ടാവും, പാവം എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കിരണനെയും സേനനെയും കാണിക്കുകയാണ്. അവർ രണ്ടുപേരും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്നാലും ജുബാനയും ഡോണയും കല്യാണി മോളും ചേർന്ന് അവനിട്ട് നല്ലത് പൊട്ടിച്ചല്ലോ. സന്തോഷമായി മോനെ, ഒരുപാട് ഒരുപാട് സന്തോഷമായി. ആ പെൺകുട്ടികളുടെ ജീവിതം രക്ഷപ്പെട്ടല്ലോ. നീ ഒന്ന് അവനെ വിളിക്ക് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ കിരൺ ഫോണെടുത്ത് മനോഹറിനെ വിളിക്കുക. എന്താണ് കിരൺ സാർ എന്ന് മനോഹർ ഫോണെടുത്തിട്ട് ചോദിക്കുക. കിരൺ സാർ അല്ലടാ, ഞാനാ സേനൻ, ചന്ദ്രസേനൻ. അത് കേട്ടതും മനോഹർ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഈശ്വര, ഇവനോ, ഇവനെന്തിനാ എന്നെ വിളിക്കുന്നതാവോ? ഇപ്പം നീ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്തിനാ നിന്നെ വിളിച്ചതെന്ന്. എടാ, ജുബാനയും ഡോണയുമാണ് നിന്നെ തല്ലി തകർത്തത്, എന്നിട്ട് നീ എൻ്റെ പേര് പറയും അല്ലേടാ? അത് പിന്നെ സാർ, സോറി, എനിക്ക് ജുബാനയുടെയും ഡോണയുടെയും പേര് പറയാൻ പറ്റില്ലല്ലോ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ സാറിൻ്റെ പേര് പറഞ്ഞത്. സോറി സാർ, എനിക്ക് ഒരു കുഴപ്പമില്ലടാ, നീ അവസാനം വരെ എൻ്റെ പേര് പറഞ്ഞോ. പക്ഷേ ഉണ്ടല്ലോ, ജുബാനയ്ക്കും ഡോണയ്ക്കും കല്യാണിക്കും ഒക്കെ തല്ലാൻ തോന്നുമ്പോൾ അവർ വിളിക്കുന്നിടത്തേക്ക് നീ വന്നേക്കണം. അതിന് ദേ ഞാൻ ഇവിടെ നിന്ന് നിന്നെ പ്രോത്സാഹിപ്പിച്ചോളാം. മനസ്സിലായല്ലോ, നിനക്ക് എന്തൊക്കെ വേണമെങ്കിലും എൻ്റെ പേര് പറഞ്ഞോ, അവസാനം വരെ ആര് ചോദിച്ചാലും. എന്തുകൊണ്ടാണെന്നറിയാമോ നിനക്ക് ഞാനിപ്പോൾ ഈ ഓഫർ തരുന്നേ? സരയുവെന്ന് പറഞ്ഞൊരു രാക്ഷസി നിന്റെ അടുത്തുണ്ടല്ലോ, അവളുടെ ജീവിതം തകരുന്നത് വരെ നിന്റെ കള്ളക്കളി തുടരട്ടേടാ, ഞങ്ങൾക്കതിൽ ഒരു വിഷമവും ഇല്ല. പക്ഷെ ജുബാനയുടെയും ഡോണയുടെയും ജീവിതത്തിലേക്ക് ഇനി നീ ഒരിക്കലും കടന്നു വരാൻ പാടില്ല. അതിനു വേണ്ടിയാ ഇപ്പം ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്തത്. പക്ഷെ നീ പേടിക്കേണ്ട മോനെ, സരയു എന്തായാലും നിന്നെ കണ്ടുപിടിക്കില്ല. അതിനുള്ള സപ്പോർട്ട് നിന്റെ ഒപ്പം ഞങ്ങളുണ്ടാവും, പേടിക്കേണ്ട എന്നൊക്കെ പറയുകയാണ്. ദേ സരയു വന്നിട്ടുണ്ട്, നീ അവളുടെ കയ്യിലേക്കൊന്ന് ഫോണും കൊടുത്തേ എന്നും പറയുക. അപ്പോൾ സരയു അവിടെ ഇരുന്നു, ആരാ മനുവേട്ടാ, ഇന്നാ സംസാരിക്കേ. ആരാ മനുവേട്ടാ, ആരാണെങ്കിലും എന്താ സംസാരിക്കേ. അപ്പോൾ സരയു ഫോൺ മേടിച്ചു. ഇതാ കിരണല്ലേ, അവൻ എന്തിനാ ഫോൺ വിളിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് സരയു കാതി ഫോൺ വെച്ചു. എന്താടാ, നിനക്ക് എൻ്റെ മനുവേട്ടനെ തല്ലി ചതച്ചപ്പോൾ സമാധാനമായോ എന്നും ചോദിക്കുകയാണ്. കിരണല്ല മോളെ, ഇത് ഞാനാ ചന്ദ്രസേനൻ, അവൻ്റെ കാലൻ, ആ മനോഹറിൻ്റെ കാലൻ. അയ്യോ, ഞങ്ങൾ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? സത്യമായിട്ടും ഞങ്ങൾ ആർക്കൊരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആർക്കൊരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. നിന്റെ തന്തയുണ്ടല്ലോ ആ രാഹുല്, ഇനി അടുത്ത പണി അവനിട്ടാ. എന്തായാലും
എൻ്റെ പിള്ളേർ നിൻ്റെ കെട്ടിയൊരു ഇഞ്ചിഞ്ചായിട്ട് തീർക്കുന്നുണ്ട്. എടി, നീ ഒന്ന് വിചാരിച്ചോ, ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, എൻ്റെ കുടുംബത്തെ ദ്രോഹിക്കുന്ന നിൻ്റെ അച്ഛന് വേണ്ടി ഞങ്ങൾ എന്ത് പ്രതികാരം ചെയ്യാൻ പോകുന്നെന്നറിയാമോ? അവൻ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും ഇഞ്ചിഞ്ചായി ഞങ്ങൾ തീർക്കും. അതിനുശേഷം മാത്രമായിരിക്കും അവസാനം അവൻ്റെ തകർച്ചയും. മനസ്സിലായോ? ഇനിയും അവന് തല്ലുകൊള്ളേണ്ടപ്പോഴൊക്കെ പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ പറ. അവന് വേണ്ടത് ഞങ്ങൾ കൊടുത്തോളാം. പ്ലീസ് ഇങ്ങനെയൊന്നും ചെയ്യരുത്. എൻ്റെ മനുവേട്ടനെ ദ്രോഹിക്കരുത്. നാണോ ഇല്ലടി നിനക്ക് കെഞ്ചാൻ. എൻ്റെ മുൻപിൽ നിന്റെ തന്ത ചെയ്തു കൂട്ടിയ ഒരു കാര്യങ്ങളും എനിക്ക് മറക്കാൻ പറ്റില്ല. എൻ്റെ മാത്രം ജീവിതമല്ല അവൻ തകർത്തത്, എൻ്റെ മക്കളെ എൻ്റെ ഭാര്യയിൽ നിന്നും അകറ്റി, അവരെ ഞങ്ങളിൽ നിന്നും അകറ്റി, എന്നിട്ടെല്ലാം ചെയ്ത് അവസാനം സന്തോഷത്തോടെ ജീവിക്കാമെന്ന് കരുതിയോ? അയൽപക്കത്ത് വന്ന് താമസിക്കുമ്പോഴും നീയൊക്കെ കരുതിയത് എൻ്റെ മരുമോളെയും മോനെയും വേദനിപ്പിക്കാന്നല്ലേ. എന്നാ കേട്ടോടി, നടക്കാൻ പോകുന്നില്ല. നിന്റെ കെട്ടിയവൻ ഓരോ ദിവസം തോറും അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അവനെ തല്ലി ചതച്ച് ഞാൻ ഇനിയും വിടും നിന്റെ അടുത്തേക്ക്. നീ കാത്തിരുന്ന് കണ്ടോ കാഴ്ചകൾ. ഇതെല്ലാം അവസാനിപ്പിക്കണമെങ്കിൽ രാഹുലിനോടും എല്ലാം അവസാനിപ്പിച്ചോളാം പറ എന്നും പറഞ്ഞ് സേനൻ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ മനോഹർ, കണ്ടോ സറിയോ, ഞാൻ പറഞ്ഞതല്ലേ കിരണിന്റെ വീട്ടിലേക്ക് ആന്റിയോട് പോകണ്ടെന്ന്. ഇപ്പൊ എന്തായി? അവർക്ക് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് വെറുതെ വാശിയും വൈരാഗ്യവും പ്രശ്നങ്ങളും ഒന്നും വേണ്ടാന്ന്. കിട്ടിയതോ കിട്ടി, ഇനി അതിൻ്റെ പേരിൽ എനിക്ക് വയ്യ, ഇനി വീണ്ടും തല്ലുകൊള്ളാൻ. എൻ്റെ മനുവേട്ട, ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ദേഷ്യം മുഴുവനും ആ ചന്ദ്രസേനനോടല്ല, അയൽപക്കത്ത് താമസിക്കുന്ന കിരണിനോടും കല്യാണിയോടും. അവൾക്ക് 7 മാസം തികഞ്ഞു. കണ്ടോ, നോക്കിക്കോ, അവൾ 7 മാസം തികഞ്ഞ ആ ഫംഗ്ഷൻ നടക്കുന്നതിന് മുമ്പ് അവളുടെ വയറ്റിലെ കുഞ്ഞിനെ ഞാൻ കൊന്നിരിക്കും. എൻ്റെ സരയും, നീ ഇനിയും ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. എന്തിനെ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വെറുതെ എൻ്റെ ജീവിതം ഇല്ലാതാക്കുന്നത്? മനുവേട്ട, ഇല്ല മനുവേട്ട, ഇതെൻ്റെ വാശിയാ. മനുവേട്ടനെ തല്ലി തകർത്തതിന് അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും മനുവേട്ട എന്നും പറഞ്ഞ് സരയു ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. സരയു, വേണ്ട സരയു, അങ്ങനെ ഒരു കുഞ്ഞിനെ കൊല്ലുക എന്ന് പറയുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. അതിൻ്റെ പേരിൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. ഇല്ല മനുവേട്ട, ഞാൻ രണ്ടും കൽപ്പിച്ചു തന്നെയാ. എൻ്റെ മനുവേട്ടനെ കരയിച്ചതിന്, എന്നെ വേദനിപ്പിച്ചതിന് ആ സേനൻ്റെ മകനായ കിരണും അവൻ്റെ ഭാര്യയായ കല്യാണിയും അനുഭവിക്കും വേദന കൊണ്ട്. കുഞ്ഞ് നഷ്ടപ്പെട്ട വേദന കൊണ്ട് അവൾ നീറി ഇല്ലാതാകും. ഇത് സരീവിൻ്റെ വാക്കാ എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ച് സരീ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ശാരി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോഴേക്ക് രാഹുലിൻ്റെ കാറ് വന്നു. രാഹുല് വന്നതും ശാരി ദേഷ്യപ്പെട്ട് രാഹുലിനെ നോക്കുക. ഓ, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി ഈ ലോകത്തൊന്നും ഇല്ലാന്ന്. എന്താടി നീ അങ്ങനെ പറഞ്ഞത്? ഇനിയിപ്പോൾ എന്ത് പറയാനാ നിങ്ങളെക്കുറിച്ച്? ഞാനിപ്പോൾ ആലോചിക്കുന്നേ നിങ്ങളെപ്പോലെ ഒരു കഴിവ് കെട്ട ഭർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നു അല്ല ഒന്നാണ്. ശോ, നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ നിങ്ങളെക്കുറിച്ച് എന്ത് പറയണം? നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഓരോ ഇതും കൊണ്ട് ഇന്ന് അനുഭവിക്കുന്നത് എൻ്റെ മോളും മരുമോനുമാണ്. നിങ്ങളൊന്ന് മുകളിൽ ചെന്ന് നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ ശരി, എന്ത് പറ്റി? എന്ത് പറ്റിയെന്നോ, ഇതിൽ കൂടുതൽ ഇനി എന്ത് പറ്റാനാ? എൻ്റെ മരുമോനെ തല്ലി ചതച്ച് ആകെ അവസ്ഥയാക്കി ഇട്ടിട്ടുണ്ട് ആ സേനൻ. നിങ്ങൾ ഇനിയെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ എൻ്റെ രാഹുലേട്ടാ, എൻ്റെ മരുമോൻ്റെ ജീവിതം അപകടത്തിലാവും. നമ്മുടെ മോളെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ അവൻ ഓരോ ദിവസവും തല്ലു കൊണ്ടുകൊണ്ടിരിക്കുക. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്താ ശരി നീ പറയുന്നേ? സേനൻ അവനെ തല്ലി ചതച്ചു എന്നോ? എന്തിന്? അതിന് വലിയ പ്രത്യേകിച്ച് കാരണം വല്ലതും വേണോ അവന് തല്ലി ചതയ്ക്കാൻ? നിങ്ങളോടുള്ള ദേഷ്യം മാത്രം മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ മോളിരുന്ന് കരയുക അങ്ങനെയുള്ളപ്പോൾ എനിക്കറിയില്ല രാഹുലേട്ട എന്ത് ചെയ്യണമെന്ന്. നീ വിഷമിക്കാതെ, ഞാനൊന്ന് മോനെ കണ്ടിട്ട് വരാം. ചെല്ല്, കാണ്, നിങ്ങൾ കണ്ടിട്ട് എന്താ കാര്യം? നിങ്ങളെ കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ? വായ തുറന്ന് ഓരോന്ന് പറയുന്നതല്ലാതെ നിങ്ങൾ വല്ലതും ചെയ്യുന്നുണ്ടോ മനുഷ്യ? എപ്പോഴും വീരവാദം മുഴക്കുക. എൻ്റെ മോൾക്കും നാണക്കേടായി തുടങ്ങി. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനൊരു കഴിവ് കെട്ടവനാണെന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങി. ദേശാരി, വെറുതെ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കരുത്, നീ മിണ്ടാതിരിക്കും എന്നും പറഞ്ഞ് രാഹുൽ മുകളിലേക്ക് പോവുക. അവിടെ ചെന്നപ്പോൾ മനോഹറിനെ കണ്ടതും രാഹുൽ ആകെ ടെൻഷനായിപ്പോയി. എന്താ മോനെ, നല്ല വേദനയുണ്ടോ? വേദനയുണ്ടോന്നോ, ദേഹത്തൊന്ന് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല മനുവേട്ടൻ, അത്രയ്ക്ക് വേദനയുണ്ട്. എന്തിനാച്ചാ ഇത്രയ്ക്ക് ദ്രോഹം നമ്മളോട് അവൻ ചെയ്യുന്നത്? മോളെ, അവൻ എന്നോടുള്ള ദേഷ്യം എല്ലാവരോടും തീർക്കുക. ഞാൻ അന്ന് ചെയ്ത കാരണങ്ങൾ അവൻ ഇന്ന് പരിഹാരം ഇതാക്കുക. മോളെ, സോറി മോനെ, നീ എന്നോട് ക്ഷമിക്കടാ. അച്ഛാ, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. എനിക്ക് പേടിയാവുക. അവൻ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? എല്ലാം ഉപേക്ഷിച്ച് സ്റ്റേറ്റിലേക്കോ ജപ്പാനിലേക്കോ കൊറിയയിലേക്കോ പോകാൻ ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ സരയുന് ആരാ ഉള്ളേ? അത് കേട്ടത് കണ്ടില്ലേ അച്ഛാ? കേട്ടില്ല അച്ഛാ അവൻ്റെ ആഗ്രഹം? ഇത് ആ സേനൻ്റെ ആഗ്രഹമായിരിക്കില്ല, ആ കിരണിൻ്റെ ആഗ്രഹമായിരിക്കും. അവൻ്റെ ആഗ്രഹം അവൻ്റെ അച്ഛൻ നിറവേറ്റി കൊടുക്കുമായിരിക്കും. എൻ്റെ മനുവേട്ടൻ സ്റ്റേറ്റിലേക്കോ ജപ്പാനിലേക്കോ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാവുമല്ലോ. മനുവേട്ടനെ കുറിച്ച് ആലോചിച്ച് ഞാൻ നീറി ഇല്ലാതാകുമല്ലോ. അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്കത് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സരി ഭയങ്കര കരച്ചില. മോളെ നീ വിഷമിക്കണ്ട, ദേ അച്ഛന് ഇതിനൊരു പ്രതിഫലം കണ്ടെത്താം.
വേണ്ട അച്ഛാ, അച്ഛനൊന്നും ചെയ്യില്ല. അച്ഛനൊരു കഴിവുകെട്ടവനായിപ്പോയി. ഇത്രയും നാളും മകൾ എന്ത് ചോദിച്ചാലും ചെയ്തു തരുന്ന, എന്ത് ആഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരുന്ന ഒരു അച്ഛനല്ല അച്ഛനിപ്പോൾ. അച്ഛൻ ഒരുപാട് മാറിപ്പോയി. ദേ മോളെ, നീയും നിന്റെ അമ്മയെ പോലെ അച്ഛനെ കുറ്റപ്പെടുത്തരുത്. അച്ഛനും ചില പരിധികളില്ലേ, അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും? സേനൻ ശക്തനാണ്, അവൻ്റെ ആൾക്കാർ ശക്തിയുള്ളവരാണ്. അച്ഛൻ അവരിൽ നിന്നൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ. അത് എനിക്ക് മനസ്സിലായി അച്ഛാ. അച്ഛനൊന്നും ചെയ്തില്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്നത് ഞാനായിരിക്കും. എങ്ങനെയെങ്കിലും ആൻറ്റിയെ കൊണ്ട് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഞാൻ കൊല്ലിക്കും. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. അപ്പോൾ നമ്മുടെ രാഹുൽ, ശരി മോളെ, ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ. ആരെ കാണേണ്ടവരൊക്കെ ഇനി കാണണം. ഈ അച്ഛനും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തിന്? കാല് പിടിച്ചിട്ടാണെങ്കിലും അവനോട് ഇനി എൻ്റെ മരുമോനെ ഉപദ്രവിക്കരുതെന്ന് എനിക്ക് പറയണം മോളെ. അതിനുവേണ്ടി ഇത്തിരി തരം തഴുന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് രാഹുൽ പോവുക. രാഹുൽ പോയി കഴിഞ്ഞത് മനുവേട്ടൻ വിഷമിക്കേണ്ട മനുവേട്ട, അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അവനെ സ്നേഹിക്കുന്ന ഓരോരുത്തരും കരയട്ടെ. എന്തായാലും എനിക്ക് അതിലൊരു തീരുമാനം ഞാൻ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആൻറ്റിയെ കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരയു രണ്ടും കൽപ്പിച്ച് അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി സാമ്പാറൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പാറുമോള്, ഇതെന്താ ആൻറ്റി, അങ്കിള് ഫുഡ് മേടിച്ചുകൊണ്ട് വരുമല്ലോ, പിന്നെ എന്തിനാ ആൻറ്റി പണി ചെയ്യുന്നത്? അത് കേട്ടതും ഈ സമയത്തെ പണി ചെയ്യുന്നതൊക്കെ നല്ലതാ മോളെ, അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും എൻ്റെ ആരോഗ്യത്തിനും നല്ലതാ. ആണോ? എന്നാൽ പിന്നെ ഞാനും കൂടെ കൂടാം എന്നും പറഞ്ഞ് രണ്ടുപേരും ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പാറുമോൾ അപ്പുറത്തേക്ക് പോയി. ഇതേ സമയം ഷാരി അവിടെ ഇരുന്ന വിഷം എടുത്ത് മറ്റൊരു കുപ്പിയിൽ നിറച്ചിട്ട് അതിനുശേഷം പതുക്കെ പതുക്കെ കല്യാണിയുടെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോവുകയാണ്. അതെ, ഇന്ന് എങ്ങനെയെങ്കിലും കല്യാണിയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കണം. എൻ്റെ മോളെയും മരുമോനെയും കരയിച്ച അവളും കരയണം എന്നും പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഷാരി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കല്യാണി അടുക്കളയിൽ സാമ്പാർ വെച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ഷാരി മതലിൻ്റെ സൈഡിൽ ഒളിഞ്ഞു നിന്നു. അതിനുശേഷം കല്യാണി എന്താ പറയുക, അപ്പുറത്തേക്ക് എടുത്ത് ഭക്ഷണമൊക്കെ വെക്കുകയാണ്. ഷാരി ഒളിഞ്ഞു തന്നെ നിൽക്കുക. അങ്ങനെ നമ്മുടെ കിരൺ മുറ്റത്തെത്തി. കിരൺ എത്തിയത് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കല്യാണി അത് നോക്കാനായിട്ട് പതുക്കെ അകത്തേക്ക് പോയി, ഹാളിലേക്ക് പോയി. ഇതേ സമയം പതുക്കെ ഷാരി അടുക്കളയ്ക്ക് അകത്തേക്ക് കയറി. അപ്പോൾ പാറുമോൾ അങ്ങോട്ട് വന്നു. പാറുമോൾ അവിടെ വന്നതും ഷാരി അവിടെ കുനിഞ്ഞിരിക്കുക. ഈ സമയം നമ്മുടെ കിരണും കല്യാണിയും കൂടെ അകത്തേക്ക് വരികയാണ്. ആഹാ, ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചുല്ലേ, പുറത്തുനിന്ന് മേടിക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ കല്യാണി, പിന്നെ എന്തിനാണ് ചെയ്തത്? എപ്പോഴും പുറത്തെ ഫുഡ് എങ്ങനെയാണ് കഴിക്കുന്നത്? അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഭക്ഷണം എന്നും പറഞ്ഞ് കല്യാണി ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പോൾ പാറുമോൾ, ആ അങ്കിളെ, അങ്കിള് വന്നോ? ആൻറ്റിയോട് ഞാൻ പറഞ്ഞതാ പണിയൊന്നും ചെയ്യണ്ടെന്ന്. അപ്പോൾ ആൻറ്റി എല്ലാം ഉണ്ടാക്കി വെച്ചു. ആ എന്നാലും സാരമില്ല, സാമ്പാറിൻ്റെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യ്, മോള് പോയി കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും അതേ അങ്കിളൊന്ന് ഫ്രഷ് ആവാം, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ അടുക്കളയെന്ന് മുറിയിലേക്ക് പോവുക. ഇതേ സമയം ഷാരി അവിടെ നിന്നും പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് പതുക്കെ പോയി സാമ്പാറിൻ്റെ മൂടി തുറന്നു. മൂടി തുറന്നതിന് ശേഷം സാമ്പാറിലേക്ക് വിഷം മുഴുവനും ഒഴിച്ച് കലക്കി. നിനക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സാമ്പാറിൽ തന്നെ വിഷം കലക്കാമെടാ എന്നും പറഞ്ഞ് വിഷം മുഴുവനും അതിൽ കലക്കിയതിന് ശേഷം ഇന്ന് നിൻ്റെ കുഞ്ഞിൻ്റെ അവസാനം അടി. നീയൊക്കെ സ്നേഹിക്കുന്ന അവൾ ഇന്ന് പൊളയുന്നത് കാണാം, ചാകുന്നത് കാണാം. അവൾ വേദന കൊണ്ട് പൊളയുന്നത് നീയൊക്കെ നിൻ്റെ കണ്ണുകൊണ്ട് കാണുമടാ. എൻ്റെ മരുമോനെ കരയിച്ചതിന് നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളടാ എന്നും പറഞ്ഞുകൊണ്ട് ഷാരി പെട്ടെന്ന് തന്നെ അടുക്കളയിൽ നിന്നും ഇറങ്ങി ഓടി അവരുടെ വീട്ടിലേക്ക് പോയി. ഇതേ സമയം നമ്മുടെ കിരണും കല്യാണിയും സാമ്പാറും ചോറൊക്കെ ഡൈനിങ് ടേബിളിൽ വെച്ച് നമ്മുടെ കിരൺ അത് പ്ലേറ്റിലേക്കാക്കി കല്യാണിക്ക് വാരി കൊടുക്കുകയാണ്. ഈശ്വര, അതിൽ വിഷം കലർത്തിയിട്ടുണ്ട്. 7 മാസം ആകാറായ കല്യാണിക്ക്, അതായത് 7 മാസം തികയാൻ പോണ കല്യാണിക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുമോ? ഷാരിയുടെ ദുഷ്ടത്തരം കുഞ്ഞിനെ നഷ്ടപ്പെട്ടാൽ കല്യാണി ഇതെങ്ങനെ സഹിക്കും? കല്യാണി മാത്രമല്ല, രൂപയും കിരണും ഒക്കെ എങ്ങനെ സഹിക്കും? ഇനിയാണ് യഥാർത്ഥ സ്വഭാവം രൂപയുടെ പുറത്ത് വരാൻ പോകുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് ഷാരി നേരെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ രാഹുൽ ലാപ്ടോപ്പിൽ ഓരോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീ ഇതെവിടുന്ന ശാരി വരുന്നേ? പതറി അടിച്ചാണല്ലോ ഓടി വരുന്നത്. അതെ രാഹുലേട്ടാ, ഇനി നിങ്ങളെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാൻ ചെയ്യാനുള്ളത് മുഴുവനും ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്തിട്ടുണ്ട്? ഞാനിപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അടുക്കളയിലേ അവനും അവൾക്കും കഴിക്കാൻ വേണ്ടി സാമ്പാറുണ്ടാക്കി വെച്ചിരിക്കുക. അതിനകത്ത് ഞാൻ കരുതി വെച്ച ചില മരുന്നുകൾ ഞാൻ കൊണ്ട് കലക്കി വെച്ചു. എന്ത് മരുന്ന്? അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, 7 മാസം തികയാൻ പോവുക. അവളെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള ചടങ്ങ് നടക്കാൻ പോവുക. ആഘോഷം നടക്കാൻ പോകുന്ന വീട്ടിൽ കൂട്ടക്കരച്ചിലുണ്ടാവും, ആ കുഞ്ഞ് നഷ്ടപ്പെട്ട കൂട്ടക്കരച്ചിൽ. ശരി, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ രാഹുലേട്ടാ, അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ആ സാമ്പാറിനകത്ത് ഞാൻ വിഷം ചേർത്തു. അത് കേട്ടത് ദൈവമേ, നീ എന്ത് പണിയാണ് കാണിച്ചത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ മകളെ കരയിച്ച അവനെയൊക്കെ ഞാൻ ചിരിപ്പിക്കണം? ഒരിക്കലുമില്ല. ഇനി പ്രതികാരത്തിൻ്റെ നാളുകളാണ് രാഹുലേട്ടാ, ഞാൻ ചെയ്യും. എൻ്റെ ശരി, അവളുടെ കുഞ്ഞങ്ങനെ നഷ്ടപ്പെട്ട അവസാനം ആ സേനൻ ഇങ്ങോട്ട് വരും, പിന്നെ കരയാൻ പോകുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കും.
എന്നാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ അവൻ എന്നെ തല്ലിയാലും എനിക്ക് ഒരാശ്വാസം ഉണ്ടാവും. അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടല്ലോ, നമ്മുടെ മോക്കില്ലാത്ത കുഞ്ഞ് അവക്കും വേണ്ട രാഹുലേട്ടാ എന്ന് പറഞ്ഞ് ശാരി രണ്ടും കൽപ്പിച്ച് ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. എന്നാലും ശാരി ഇത് കുറച്ച് എടുത്തയാട്ടോ ആയിപ്പോയി. ആ കുഞ്ഞിനെ കളയാൻ നീ അവരുടെ വീട്ടിൽ ചെന്നതെങ്ങാനും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ, അവിടെ ക്യാമറ എങ്ങനെ ഉണ്ടെങ്കിൽ, ഏയ് അതൊന്നും വെച്ച് അത്ര ഇതാക്കാനൊന്നും അവനത്ര ഇതൊന്നും അല്ല. എന്തായാലും അവിടെ അതൊരു സംഭവം സംഭവിക്കും. ഇപ്പൊ കൂട്ടക്കരച്ചിൽ കേൾക്കും. അവളെ സ്നേഹിക്കുന്ന എല്ലാവരും നെഞ്ചത്തടിച്ചു കരയും. അവളും വേദന കൊണ്ട് പൊളഞ്ഞു കരയും. ഏഴാം മാസം ആകുമ്പോഴേക്ക് കുഞ്ഞിനെ ഒരുമിതം ഇതൊക്കെ ആകുമല്ലോ. എന്തായാലും ആ കുഞ്ഞിനെ പുറത്തെടുക്കാൻ വേണ്ടി അവളുടെ വയറ് കീറി മുറിക്കും. അങ്ങനെ ആ വേദന കൊണ്ട് പൊളയുന്ന അവളെ കണ്ട് നമുക്ക് ഇവിടെ നിന്ന് സന്തോഷിക്കാൻ രാഹുലേട്ടാ. എൻ്റെ മരുമോനെ തല്ലിച്ചതിന് ഇത് ഞാൻ ചെയ്ത പ്രതികാരമാണ് എന്നും പറഞ്ഞ് ശാരി ഭയങ്കര ദേഷ്യത്തിൽ ടെൻഷനോടുകൂടെയും രാഹുലിനോട് ഇതൊക്കെ പറയാണ്. രാഹുലിന് നല്ല പേടിയായി. ഇതേ സമയം ഒന്നും അറിയാതെ കല്യാണിക്ക് കിരൺ ചോറ് വാരി കൊടുത്തുകൊണ്ടിരിക്കുക. ഈശ്വര ഇതെന്തൊരവസ്ഥ, എന്തൊരു വിധി, ദൈവങ്ങൾ കല്യാണിയുടെ കുഞ്ഞിനെ കൊണ്ടുപോകുമോ? അങ്ങനെ സംഭവിച്ച ശാരിക്കും സരയൂനും മനോഹരനുമെല്ലാം ഇനി മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? അതെ, ഇനി വരാൻ പോകുന്ന കിടിലൻ വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇത് ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ്. ഇനി മൗനരാഗ എല്ലാ എപ്പിസോഡുകളും തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാം ഞായർ വരെ ഉണ്ട്. അപ്പം എല്ലാവരും കാത്തിരുന്നതിനെ കാണാം. അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. പ്രിയ പ്രേക്ഷകരെ, തീർച്ചയായിട്ടും കാത്തിരിക്കുക. കല്യാണിക്ക് കുഞ്ഞ് നഷ്ടമാകുമോ ഇല്ലയോ, സരയുടെ ജീവിതം എന്തായി മാറും, എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇരിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. താങ്ക് യു ഫ്രണ്ട്.